Hello, welcome to my notes. Ini third video ana. So, saya ini ada panjang sekali pada dua lapan tu notes dalam ni. Jadi, saya hari ini prepare ini bercerita dengan notes saya. Abang, ini hari ini dalam ni. Jadi, saya first tu pelajaran tadinya ini dua bercerita. Karena, ini pergi hari orang lalu enthusiasm kanda ana ini pelajaran ni ada. Apabila pernah kelakuan itu, tiga questions yang kandu tu di dalam repeat itu, aduh undan, panjang waktu lepas itu dia lalu terang ni ada. Apam video sang itu kami yang bicara itu delay akan dan bicara itu ada, terang. So panjang waktu lepas itu dia lalu macam ni, lalu 5-year plan ada. Actually, orang government rolling level umpol, satu year lek, awal rolling period lek, ada orang lek particular bishaya macam itu, orang subject itu, ain importance kor, ain developing yang main itu, kurdal model kor, ain perba development um, ain growth oke, ada orang main, orang aim, apa angin ni panjang sejarah pada diri kita mau diberi. Nampol pernah beri pola dengan 5-year plan ada. Ini nak turunkan kurus jadi, nampol Jawaharlal Nehru ada. Nampol first prime Jawaharlal Nehru. Ini ur program ini tur program tu orang yang lama ini nampol tipin ural kanu allo. Alah, ini tur program ada yang lama overall organisasi yang ural unda, bishaya dengan mumpin ini nampol tan ural unda ulle. Aduh boleh. Ini nampol organisasi itu allo Jawaharlal Nehru. Ini nampol tipu jombel allo allah asutra nampol commissioner. Asutra na commission, so apa nama ke iya asutra na commission na betul ke nama ke detail itu, paraya nama ke kau sulat matra, repeated ayat lada matra ada yang ada teri kena dah, adun di calpa short ayat itu, so entahana panjang sejarah padidi yang dal, Indian Bharana Gadana anishwasi kena, maulika awaga shengalil. Sambatiga mayum, shema peramayum, ulawa, nada pelaki, jenanggalle ketikya. Indian Bharanagarna anishwasi kena, mauliga awagashengalle sambatiga mayum, shema peramayum, ulawa, nada paki, jenanggalle ketikya. Adahana panjawatira patidegal. Torakam kurce jawarlal nehru, nada tipecu mandera asutra na commission. Panjawatira patidegal nicipinya long long period leh te nada tipecu mandur kari mara. Soalnya, kami ke total 12 padidhi gelana, 15 cara padidhi gelana. Ainde 8 awasan atau padidhi gelana, 2 itu 15, 2 itu padini itu kali ala gelana. 5 awasan ni apa nello? Peran 2 itu 15 padini mana? Peran 4 padini je, peran 5 padini itu. So, 2 itu 15 dua itu padini itu beri gelana. Nama kita last padidhi, 15 cara padidhi gelana, 15 nama itu padidhi ala. Indo anda 15 nama itu padidhi gelan itu boi. 2014 So, ada kalau itu nanti 15 atau 15 hari ni, anak nanti 15 nalar Narendra Modi kerajaan baru nak tilwano, aduh panjang sekali pada tinggal nanti lagi, adanya pada ni dia ayuh ni level kundalamu. Panjang sekali pada tinggal na asyam karam itu, nama kita inat terasian itu Soviet Union, awalnya ni nayaanu, asutra na commission ni level wano je, ayat itu lahati ambil March padinanj. Yang parni itu panjang sekali pada tu dia nanti pecah menjadi arka asutra na commission ni level mana wajib ayat itu lahati ambil March padanya je repeated question. Asutra na commission dah asalnya wujudnya bawah New Delhi itu orang PYQ ana. Asutra na commission ni asalnya wujudnya bawah New Delhi. Desiya wigasanat ni ane kelal enariya pernah asutra na commission ana. Desiya wigasanat ni ane kelal enariya pernah asutra na commission. So panjang sejarah pada diorang nanti pejuang dalam lelal asutra na commission ana. Asutra na commission ni lelal mana arti tulahti ambil March pada ni je asalnya wujudnya bawah New Delhi. Desiya wigasanat ni ane kelal Nariya pernah tu asutra na komisioner. As ini Narendra Modi kerajaan mana ini pun, nama kita nanti laki itu Niti Aayog mandalo. Niti Aayog ni je National Institution for Transforming India. Ini Niti Aayog la T stands for what? Aduh lu repeat PYQ aru. National Institution for Transforming India. Randa itu pada ni je January 1 nil level mandu.
നീതി ആയോഗ് നിലവിൽ വന്ന 2015 January 1 ആദ്യത്തെ സിഇഒ ആണ് സിന്ധു സി കുള്ളർ. സിന്ധു സി കുള്ളർ, സ്പെല്ലിംഗ് മിസ്റ്റേക്സ് ഉണ്ടാവും കേട്ടോ. ആദ്യത്തെ സിഇഒ സിന്ധു സി കുള്ളർ, ഇപ്പോഴുള്ളത് അമിതാഭ് കാന്ത്. ആദ്യത്തെ ഉപാധ്യക്ഷൻ അരവിന്ദ് പനഗിരി, ഇപ്പോൾ രാജീവ് കുമാർ. 2015 January 1 നിലവിൽ വന്നു ആദ്യത്തെ സിഇഒ സിന്ധു സി കുള്ളർ, ഇപ്പോഴത്തത് അമിതാഭ് കാന്ത്. ആദ്യത്തെ ഉപാധ്യക്ഷൻ അരവിന്ദ് പനഗിരി, ഇപ്പോൾ രാജീവ് കുമാർ. പഞ്ചവത്സര പദ്ധതികൾക്ക് അംഗീകാരം നൽകുന്ന NDC ആണ് നാഷണൽ ഡെവലപ്മെൻറ്റ് കൗൺസിൽ. 1952 August 6 നിലവിൽ വന്നു നാഷണൽ ഡെവലപ്മെൻറ്റ് കൗൺസിൽ. 1956 August 6 52 August 6 നിലവിൽ വന്നു. ഇതിപ്പോൾ ഞാൻ പഞ്ചവത്സര പദ്ധതികളെല്ലാം ഒരു ടേബിൾ വൈസ് ആക്കി വെച്ചിരിക്കുകയാണ്, കാരണം നമുക്ക് പെട്ടെന്ന് ഒന്ന് നോക്കിക്കഴിഞ്ഞാലും ഒന്ന് പെട്ടെന്ന് റീഡ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. സോ പെട്ടെന്ന് പോവാം. ഒന്നാം പഞ്ചവത്സര പദ്ധതി 1951 തൊട്ട് 56 വരെയാണ് കാലഘട്ടം. നമ്മുടെ പ്രൈം മിനിസ്റ്റർ ജവഹർലാൽ നെഹ്റു ആയിരുന്നു. ഇതിന് ഒരു ഇമ്പോർട്ടൻസ് ഉണ്ട്. ഹെറോഡ് ഡോമർ മോഡൽ, റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്. ഹെറോഡ് ഡോമർ മോഡൽ എന്നറിയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതിയാണ് ഒന്നാം പഞ്ചവത്സര പദ്ധതി. ഏത് മേഖലയ്ക്കാണ് ഊന്നൽ കൊടുത്തിരുന്ന ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്നത്? കാർഷിക മേഖലയുടെ സമഗ്ര വികസനം. കാർഷിക മേഖലയുടെ സമഗ്ര വികസനമായിരുന്നു ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് അവർ ഊന്നൽ കൊടുത്തിരുന്നത്. ഇതിലൊരു മലയാളി ടച്ച് ഉണ്ട്. ഈ ഒന്നാം പഞ്ചവത്സര പദ്ധതിക്ക് ആമുഖം തയ്യാറാക്കിയത് KN രാജു ആണ്. ഈ കാലഘട്ടത്തിലാണ് നമുക്ക് തോട്ടപ്പള്ളി സ്പിൽവേ UGC നിലവിൽ വന്നത്. ബക്രാനങ്ങൾ, ഹിരാക്കുട്ട് അമുദുർവാലിനുള്ള വലിയ പ്രോജക്ട്സ് ഒക്കെ വന്നു. 5 IITകൾ, എയിംസ്, ഇതെല്ലാം വന്നത് 1951 to 1956 കാലയളവിൽ ഒന്നാം പഞ്ചവത്സര പദ്ധതിയിൽ. സോ ഒന്നോട് ഓർത്തിരിക്കുക, കാർഷിക മേഖലയുടെ സമഗ്ര വികസനം അറിയപ്പെടുന്ന ഹെറോഡ് ഡോമർ മോഡലിന് ആമുഖം തയ്യാറാക്കിയത് മലയാളിയായ KN രാജു. നമുക്ക് വലിയ പ്രോജക്ട്സുകളായിരുന്നു തോട്ടപ്പള്ളി സ്പിൽവേ UGC നിലവിൽ വന്നത്. UGC നിലവിൽ വന്ന എന്താ, ഇതും റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. 1953 December 28. പിന്നെ ബക്രാനങ്കൽ, ഹിരാക്കുട്ട്, അമുദുർവാലി പ്രോജക്ട്സ്, 5 IITകൾ, എയിംസ്, ഓൾ ഇന്ത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസ്, 1956 ആണ്. ഇതെല്ലാം ഫസ്റ്റ് 5-year plan കാലഘട്ടത്തിലുള്ളതാണ്. രണ്ടാം പഞ്ചവത്സര പദ്ധതി കാലത്തിലും പ്രൈം മിനിസ്റ്റർ ജവഹർലാൽ നെഹ്റു ആയിരുന്നു. 1956 തൊട്ട് 61, 56 to 61 ആണ് അതിൻ്റെ കാലം. 5 വർഷം കൂട്ടിയാൽ മതിയല്ലോ. ആ പ്രാവശ്യത്തെ ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്ന ടോപ്പിക് എന്ന് പറയുന്നത് വ്യവസായത്തിനായിരുന്നു. രണ്ടാം പഞ്ചവത്സര പദ്ധതിയാണ് മഹല നോബിസ് പദ്ധതി എന്നറിയപ്പെടുന്നത്. ഇരുമ്പുറുക്കുശാലകളൊക്കെ വന്നത് രണ്ടാം പഞ്ചവത്സര പദ്ധതിയിലാണ്. ഛത്തീസ്ഗഡിലെ ഭിലായി സ്റ്റീൽ പ്ലാന്റ് റഷ്യയുടെ സഹായത്തോടു കൂടി വന്നു. വെസ്റ്റ് ബംഗാളിലെ ദുർഗാപൂർ അയൺ ആൻഡ് സ്റ്റീൽ ബ്രിട്ടൻ്റെ സഹായത്തോടു കൂടി. ഒഡീഷയിലെ റൂർക്കേല, അത് ജർമ്മനിയുടെ സഹായത്തോടു കൂടി. സോ മഹലനോബിസ് പദ്ധതി വ്യവസായത്തിന് ഊന്നൽ കൊടുത്തു. ഇരുമ്പുറുക്കശാലകൾ 5 എണ്ണം തുടങ്ങി. അതിൽ ഇമ്പോർട്ടൻ്റ് ഉള്ള ഛത്തീസ്ഗഡിലുള്ള ഭിലായി സ്റ്റീൽ പ്ലാന്റ് റഷ്യയുടെ സഹായത്തോടു കൂടി, വെസ്റ്റ് ബംഗാളിലെ ദുർഗാപൂർ ബ്രിട്ടൻ്റെ സഹായത്തോടു കൂടി, ഒഡീഷയിലെ റൂർക്കേല ജർമ്മനിയുടെ സഹായത്തോടു കൂടി. ജലവൈദ്യുത പദ്ധതികൾക്കും അവിടെ ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്നു. മൂന്നാം പഞ്ചവത്സര പദ്ധതിയും ജവഹർലാൽ നെഹ്റു ആയിരുന്നു പ്രൈം മിനിസ്റ്റർ. 1961 to 1966 കാർഷിക മേഖല വികസനത്തിന് വേണ്ടി വീണ്ടും ഇമ്പോർട്ടൻസ് കൊടുത്തു. ഗോതമ്പ് ഉൽപ്പാദനത്തിന് കൂടുതൽ ഊന്നൽ കൊടുത്തു. ആ സമയത്തായിരുന്നു നമ്മുടെ ഇന്ത്യ പാകിസ്ഥാൻ വാറും ഇന്ത്യ ചൈന വാറും. ഈ ഇന്ത്യ പാകിസ്ഥാൻ ഇന്ത്യ ചൈന വാർ കാരണം ഈ പദ്ധതികളൊന്നും അത്ര സക്സസ്ഫുൾ ആയിരുന്നില്ല. അതിൽ ചില അവർക്ക് ആ ഒരു ഉദ്ദേശിച്ചത് ആ രീതിയിൽ അവർക്കത് കൊണ്ടുവരാൻ പറ്റിയില്ല. അതിന് ആ ഒരു ഇന്ത്യ പാകിസ്ഥാൻ ഇന്ത്യ ചൈന വാർ കാരണം ഇത് നല്ല രീതിയിൽ മൂന്നാമത്തെ പഞ്ചവത്സര പദ്ധതി ഒരു സക്സസ്ഫുൾ ആയിരുന്നില്ല. അത് കാരണം അടുത്ത 3 വർഷം ആനുവൽ പ്ലാൻ ആയിരുന്നു. ആനുവൽ പ്ലാൻ നമ്മൾ പറഞ്ഞിരുന്നു, ആനുവൽ പ്ലാനായിട്ടാണ് പിന്നീടുള്ള 3 വർഷത്തേക്കുള്ള പദ്ധതികൾ. നമ്മൾ 3 വാർഷിക പദ്ധതികളായിരുന്നു. ആനുവൽ പ്ലാൻ എന്നറിയപ്പെടുന്ന പ്ലാൻ ഹോളിഡേ എന്നാണ് ആ വാർഷിക പദ്ധതികൾ അറിയപ്പെടുന്നത്.
ദുർബല വിഭാഗങ്ങളുടെ ഉന്നമനമായിരുന്നു അവരുടെ മെയിൻ എയിം. പക്ഷേങ്കിൽ ഇതൊരു വിജയിച്ചിട്ടൊന്നുമില്ല, അതൊരു ഫെയിലിയർ ആയിരുന്നു. ഇൻഡോ പാക് വാർ 1971 ഒരു ഇൻഡോ പാക് വാർ ഉണ്ടായിരുന്നു. ബംഗ്ലാദേശിൽ നിന്നുള്ള അഭയാർത്ഥികളുടെ പ്രവാഹവും എല്ലാം കൂടെ ആയപ്പോൾ നാലാം പഞ്ചവത്സര പദ്ധതിക്ക് വേണ്ടത്ത രീതിയിൽ അവർക്ക് ഇമ്പോർട്ടൻസ് കൊടുത്ത് നടപ്പിലാക്കാൻ പറ്റിയില്ല. അടുത്തത് അഞ്ചാം പഞ്ചവത്സര പദ്ധതിയാണ്. അതും ഒരു ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. നമ്മുടെ പ്രൈം മിനിസ്റ്റർ ഇന്ദിരാഗാന്ധി ആയിരുന്നു ആ ടൈമിൽ. 1974 to 1979 വരെ ഉള്ളത്. അത് ദാരിദ്ര്യ നിർമ്മാർജ്ജനം, റിപ്പീറ്റഡ് PYQ ആണ്. ദാരിദ്ര്യ നിർമ്മാർജ്ജനം ഏത് പഞ്ചവത്സര പദ്ധതി പ്രകാരമായിരുന്നു എന്നുള്ള, അഞ്ചാം പഞ്ചവത്സര പദ്ധതി പ്രകാരം പ്രൈം മിനിസ്റ്റർ ഇന്ദിരാഗാന്ധിയുടെ മേൽനോട്ടത്തിൽ 1974 to 1979 വരെയായിരുന്നു അഞ്ചാം പഞ്ചവത്സര പദ്ധതി ദാരിദ്ര്യ നിർമ്മാർജ്ജനം ഊന്നൽ നൽകിയിരുന്നത്. 20 ദിന പരിപാടികൾ ലോഞ്ച് ചെയ്തു ആ സമയത്തായിരുന്നു. ഗരീബി ഹഠാവോ എന്ന ഒരു മുദ്രാവാക്യത്തോടുകൂടി വന്നതും ഈ അഞ്ചാം പഞ്ചവത്സര പദ്ധതിയായിരുന്നു. ഗരീബി ഹഠാവോ 1978 മൊറാർജി ദേശായി ഗവൺമെൻറ് വന്നപ്പോൾ അഞ്ചാം പഞ്ചവത്സര പദ്ധതി റദ്ദാക്കി അതിന് പകരം റൂളിംഗ് പ്ലാൻ കൊണ്ടുവന്നു. മൂന്നാമത്തേത് ക്യാൻസലായ വാർഷിക പ്ലാൻ ആയിരുന്നു, ദാറ്റ് ഈസ് ആനുവൽ പ്ലാൻ വന്നപ്പോൾ പ്ലാൻ ഹോളിഡേ എന്ന് വന്നു. അഞ്ചാമത്തെ പദ്ധതി ഇന്ദിരാഗാന്ധിയുടെ കാലഘട്ടത്തിലായിരുന്നു. 20 ദിന പരിപാടി കൊണ്ടുവന്നു, ദാരിദ്ര്യ നിർമ്മാർജ്ജനം ഉണ്ടായിരുന്നു, ഗരീബി ഹഠാവോ മുദ്രാവാക്യമുണ്ടായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞിട്ട് 1978 മൊറാർജി ദേശായി ഗവൺമെൻറ് വന്നപ്പോൾ ഓരോ ഗവൺമെൻറ്റുകാർക്കും അടുത്ത ഗവൺമെൻറ് വരുമ്പം മറ്റു ഗവൺമെൻറ് ചെയ്തതിനൊക്കെ ചിലപ്പം അവർ ക്യാൻസൽ ചെയ്ത് കളയല്ലേ. അതുകൂട്ട് 1978 മൊറാർജി ദേശായി ഗവൺമെൻറ് വന്നപ്പോൾ അഞ്ചാം പഞ്ചവത്സര പദ്ധതി റദ്ദാക്കി അതിന് പകരം റോളിംഗ് പ്ലാൻ കൊണ്ടുവന്നു. സോ റോളിംഗ് പ്ലാൻ വന്നപ്പോൾ 1978 to 1980 വരെ റോളിംഗ് പ്ലാൻ ആയിരുന്നു. സോ ആറാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടത്തിൽ നമുക്ക് വീണ്ടും മാറ്റമുണ്ട്. നോർമലായിട്ട് തന്നെ ആറാം പഞ്ചവത്സര പദ്ധതി പോയിട്ടുണ്ടെങ്കിലും, സോറി, ആറിലല്ല, അഞ്ചില്, അഞ്ചാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടം 1974 to 1979 ആണെങ്കിലും അതിനിടയ്ക്ക് 1978 to 1980 വരെ ഒരു റോളിംഗ് പ്ലാൻ ഉണ്ടായിരുന്നു. മൊറാർജി ദേശായി ഗവൺമെൻറ് വന്ന് ഈ പഞ്ചവത്സര പദ്ധതി ക്യാൻസലാക്കിക്കൊണ്ട് കൊണ്ടുവന്നതാണ് റോളിംഗ് പ്ലാൻ അഞ്ചാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടത്തിൽ 1978 to 1980 വരെ. ആറാം പഞ്ചവത്സര പദ്ധതി 1980 to 1985 വരെ ദാരിദ്ര്യ നിർമ്മാർജ്ജനമായിരുന്നു. DWCRA, ഡെവലപ്മെൻറ്റ് ഓഫ് വുമൻ ആൻഡ് ചിൽഡ്രൻ ഇൻ റൂറൽ ഏരിയാസ്, അതിനായിരുന്നു കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്നത്. വുമൻ ആൻഡ് ചിൽഡ്രൻ ഇൻ റൂറൽ ഏരിയാസ് 1982 അടുത്തത് നമ്മുടെ ഏഴാം പഞ്ചവത്സര പദ്ധതി പ്രൈം മിനിസ്റ്റർ രാജീവ് ഗാന്ധി ആയിരുന്നു. 1985 to 1990 വരെയുള്ള കാലഘട്ടം തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കൽ, സ്വയം പര്യാപ്തത, സാമൂഹിക നീതി ഇതൊക്കെയായിരുന്നു ഏഴാം പഞ്ചവത്സര പദ്ധതിയിൽ ഇമ്പോർട്ടൻറ്റ്. അത് കഴിഞ്ഞിട്ട് വീണ്ടും വാർഷിക പദ്ധതി വന്നു 1990 to 1992. പിന്നെ എട്ടാം പഞ്ചവത്സര പദ്ധതി 1992 to 1997 മനുഷ്യവികസനം, ഹ്യൂമൻ ഡെവലപ്മെൻറ്റ്, പ്രാഥമിക വിദ്യാഭ്യാസം, ശുദ്ധജല വിതരണം, ന്യൂ എക്കണോമിക് പോളിസി, നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച് 1992 നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച്, പഞ്ചായത്ത് രാജ് നിലവിൽ വന്ന് 1993 മൻമോഹൻ മോഡൽ എന്നും അറിയപ്പെടുന്ന ഈ എട്ടാം പഞ്ചവത്സര പദ്ധതിയാണ്. മൻമോഹൻ മോഡൽ എന്നറിയപ്പെടുന്നതും എട്ടാം പഞ്ചവത്സര പദ്ധതിയാണ്. പഞ്ചായത്തി രാജ് നിലവിൽ വന്ന് 1993 April 24. സോ ഏഴാം പഞ്ചവത്സര പദ്ധതി രാജീവ് ഗാന്ധിയുടെ കാലഘട്ടത്തിൽ 85 to 90 ആയിരുന്നു. 90 to 92 വാർഷിക പദ്ധതിയായിരുന്നു. എട്ടാം പഞ്ചവത്സര പദ്ധതി, സോ അത് ഓൾസോ നോൺ ആസ് മൻമോഹൻ മോഡൽ, 1992 to 1997 ആണ്. മനുഷ്യവികാസനം, പ്രാഥമിക വിദ്യാഭ്യാസം, ശുദ്ധജല വിതരണം, ന്യൂ എക്കണോമിക് പോളിസീസ്, നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച്, പഞ്ചായത്തി രാജ്, അതൊക്കെയാണ് ആ കാലഘട്ടത്തിലുള്ള
പുതിയതായിട്ട് വന്ന് നിലവിൽ വന്ന് ഇത്. ഒമ്പതാം പഞ്ചവത്സര പദ്ധതി എന്ന് വെച്ചാൽ 1997 to 2002 ആണ്. ജനകീയ പദ്ധതി എന്നറിയപ്പെടുന്ന ഒമ്പതാം പഞ്ചവത്സര പദ്ധതിയാണ് റിപ്പീറ്റഡ് പി വൈക്കു. ഒമ്പതാം പഞ്ചവത്സര പദ്ധതി 1997 to 2002, ജനകീയ പദ്ധതി, സ്ത്രീ ശാസ്ത്രീകരണം ലക്ഷ്യമിട്ട പദ്ധതി. രണ്ടാമത്തെ ആണവ പരീക്ഷണം നടന്നത് ഒമ്പതാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടത്തിലാണ്. കുടുംബശ്രീ ആരംഭിച്ചതും ഒമ്പതാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടത്തിലാണ്. ഓപ്പറേഷൻ ശക്തിയെപ്പറ്റി ഡീറ്റെയിൽഡായിട്ട് നമുക്ക് പിന്നീട് നമുക്ക് നോക്കാം. രണ്ടാമത്തെ ആണവ പരീക്ഷണമായിരുന്നു. ഓക്കെ, അടുത്തത് നമ്മുടെ പത്താമത്തെ പഞ്ചവത്സര പദ്ധതിയാണ്. 2002 to 2007 വരെ കേരള മോഡൽ എന്നറിയപ്പെടുന്ന പത്താമത്തെ പദ്ധതിയാണ്. മൻമോഹൻ മോഡൽ എന്നറിയപ്പെടുന്നത് ഏതാ? എട്ടാമത്തെ പദ്ധതിയായിരുന്നു. ഒമ്പതാമത്തതാണ് ജനകീയ പദ്ധതി. പത്താമത്തെ പഞ്ചവത്സര പദ്ധതി അറിയപ്പെടുന്ന കേരള മോഡൽ എന്നാണ്. ദാരിദ്ര്യ നിർമ്മാർജ്ജനം അവിടെയും ഉണ്ടായിരുന്നു. കേരള വികസന പദ്ധതി നടപ്പിലാക്കപ്പെട്ടു 2002 to 2007. പതിനൊന്നാം പഞ്ചവത്സര പദ്ധതി 2007 to 2012 വരെ ഇൻക്ലൂസീവ് ഗ്രോത്ത്, എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ളൊരു വളർച്ചാ നിരക്ക്, എല്ലാവർക്കും ശുദ്ധജലം, ഇതൊക്കെയായിരുന്നു പതിനൊന്നാം പഞ്ചവത്സര പദ്ധതിയുടെ ഇമ്പോർട്ടൻസ്. പന്ത്രണ്ടാം പഞ്ചവത്സര പദ്ധതി 2012 to 2017 വരെ സുസ്ഥിര വികസനം, ഇതും റിപ്പീറ്റഡ് പി വൈ ക്യു ആണ്. പന്ത്രണ്ടാം പഞ്ചവത്സര പദ്ധതി സുസ്ഥിര വികസനം, സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ്, ഫാസ്റ്റർ ഗ്രോത്ത്, ഇൻക്ലൂസീവ് ഗ്രോത്ത്, ഇതെല്ലാം നടന്ന 12th പഞ്ചവത്സര പദ്ധതി കാലത്തിലാണ്. സോ നമ്മൾ ഓവറോൾ എല്ലാം 12 പദ്ധതികളും നമ്മൾ കണ്ടു. ഇതിൻ്റെ എല്ലാം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡേറ്റ്സ് കൊടുത്തിരിക്കുക. ഇതെല്ലാം പി വൈ ക്യൂസ് മാത്രമാണ് ഞാൻ ഇതിലിട്ടിട്ടുള്ള ഡീറ്റെയിൽസ്, ഞാൻ ഇട്ടിട്ടില്ല, പി വൈ ക്യൂസ് മാത്രമാണിത്. ഓക്കെ, റിപ്പീറ്റഡ് പി വൈ ക്യൂസ് മാത്രം. രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻസ് കൂടിയുണ്ട്. വാർത്താ മേഖലകളുടെ വളർച്ചയിൽ വൻ മുന്നേറ്റം നടത്തിയത് ഏഴാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടത്തിലാണ്. വാർത്താ മേഖലകളുടെ വളർച്ചയിൽ വൻ മുന്നേറ്റം നടത്തിയത് ഏഴാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടത്തിൽ. കേരള മോഡൽ എന്നറിയപ്പെടുന്ന പത്താം പഞ്ചവത്സര പദ്ധതി, ആദ്യ ബാങ്ക് ദേശീയവൽക്കരണം നടന്നത് നാലാം പഞ്ചവത്സര പദ്ധതി കാലയളവിൽ.